ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു പെപ്പർ ഗ്രൈൻഡറാണ്. കുരുമുളക് പൊടിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഗ്രൈൻഡർ. വളരെ ചെറിയ വിലയാണ് ഇതിന് വരുന്നത്. ഇത് എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കണം. അതിന് മുന്നേ നമ്മുടെ കിച്ചൺ ടൂൾസ് എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് കിച്ചൺ ടൂൾസുകൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊരു മിറാക്കിൾ കമ്പനിയുടെ പെപ്പർ ഗ്രൈൻഡറാണ്. ഇത് ചെറിയ രീതിയിൽ പെപ്പർ പൊടിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് പ്ലാസ്റ്റിക്കിലാണ്. ഇതേ പ്രൊഡക്റ്റ് സ്റ്റീലിലും വരുന്നുണ്ട്. ഇത് ഫുൾ പ്ലാസ്റ്റിക്കാണ്. ഇത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഈ പ്രൊഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. ആമസോണിൽ ലഭിക്കുന്നതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ പ്രൊഡക്റ്റ് ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഇതിനെനിക്ക് വില വന്നിട്ടുള്ളത് 150 രൂപയാണ്.